കൊല്ലം ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും അസോസിയേഷൻ ഓഫ് ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ ഓഫ് കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോക ആന്റിബയോട്ടിക് സാക്ഷരതാ വാരാചരണ പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ മെഡിക്കൽ ഓഫീസിൻ്റെയും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും അസോസിയേഷൻ ഓഫ് ചാരിറ്റബിൾ ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷൻ ഓഫ് കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലോക ആന്റിബയോട്ടിക് സാക്ഷരതാ വാരാചരണ പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം നടന്നു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ ആന്റിബയോട്ടിക് ബ്ലൂ കാർഡിന്റെ വിതരണ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെർലി ശ്രീകുമാർ എക്സിബിഷന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് ഡോക്ടർ ബിനോയ് ഡി രാജ വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ ഇറാൻ ഷാ, വൈശാഖ് ബി, പബ്ലിക് ഹെൽത്ത് നേഴ്സ് എസ് എസ് ജയകല, പബ്ലിക് ഹെൽത്ത് നേഴ്സ് സലീന സലീം, നഴ്സിംഗ് ഓഫീസർ കെ എൻ ഫെബിൻ, ഫാർമസിസ്റ്റ് ആർ അരവിന്ദ്, ലാബ് ടെക്നീഷ്യൻ അജ്മി ഷംസ്, ഒപ്റ്റോമെട്രിസ്റ്റ് എം ജെ മഞ്ജു, പി ആർ ഒ എസ് ഹരീഷ്, സ്റ്റാഫ് സെക്രട്ടറി എസ് നസീം, അബ്ബ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായി അബ്ബ മോഹനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണീച്ച് ആദരിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ പ്രദീപ് വാര്യത്തെ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ടി ആർ മണിലാൽ നന്ദിയും പറഞ്ഞു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, എം എൽ എസ് സി പി സ്റ്റാഫ് നഴ്സുമാർ, ഓഫീസ് ജീവനക്കാർ, ആശുപത്രി അറ്റൻഡർമാർ, ആശാമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിർദ്ദേശമില്ലാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജനങ്ങൾ സ്വയം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ ഒരു ബോധവൽക്കരണം നടത്തണം എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും നമ്മുടെ ഒരു ഡോക്ടറെ കണ്ട് അവര് ഒരു മരുന്ന് കുറിച്ചാൽ ഏത് അസുഖം വന്നാലും ആ പ്രസ്ക്രിപ്ഷൻ കൊണ്ടുവന്ന് നമ്മൾ പുറത്തു നിന്നും മരുന്ന് വാങ്ങി കഴിച്ച് അസുഖം കൂട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ 99% ആൾക്കാരും പിന്നെ വൃക്കരോഗികളും കരൾ രോഗികളും ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആന്റിബയോട്ടിക്സ് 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 നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ആന്റിബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞ സമയത്ത് ഡോക്ടർ പറയുന്നു ആന്റിബയോട്ടിക്സ് ഒന്നും പ്രതികരിക്കുന്നില്ല എന്നൊരു അവസരത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ വേറിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കൊടുക്കും ഈ കുട്ടിക്ക്? എന്ത് കൊടുക്കും? ന്യൂമോണിയ ബാധിച്ചിരിക്കുന്നു ഈ കുട്ടിക്ക്, അണുബാധ വിമുക്തമാണെങ്കിൽ ആന്റിബയോട്ടിക്സ് വേണം. നിലവിലുള്ള ഒരു ആന്റിബയോട്ടിക്സും പ്രതികരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കും? നമ്മൾ നോക്കി നിൽക്കാനുള്ള ഒരു അവസരം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കുട്ടി അവിടെ മരിച്ചു വീഴേണ്ട ഒരു സാഹചര്യമുണ്ട്. മണ്ണും ജലവുമായും എല്ലാം അതുപോലെ തന്നെ മലിനപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗശേഷം വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് കളയുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെയുള്ള ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഇത് ഈ ലക്ഷ്യത്തെ കുറിച്ച് പറയുന്നതിനും അത് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് കൊമ്പാനിയായ ബ്ലോക്ക് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.